മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ ആക്രമണം. പഴയ മൂന്നാർ വർക്ക്ഷോപ്പ് ക്ലബിന് സമീപമാണ് പടയപ്പ ഇറങ്ങിയത്. പ്രദേശത്ത് കാട്ടാന കൃഷിനാശം വരുത്തി. താൽക്കാലികമായി പടയപ്പ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങിയെങ്കിലും തിരികെ ജനവാസ കേന്ദ്രത്തിലേക്ക് എത്തുവാനുള്ള സാധ്യത സമീപവാസികൾ തള്ളിക്കളയുന്നില്ല. മൂന്നാറിലെ ജനവാസ മേഖലകളിൽ നിന്നും കാട്ടുകൊമ്പൻ പടയപ്പ പിൻവാങ്ങാൻ തയ്യാറാകുന്നില്ല. കാട്ടുകൊമ്പൻ പതിവായി ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്നത് ആവർത്തിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് ദേവികുളം മേഖലയിലായിരുന്നു കാട്ടുകൊമ്പൻ നിലയുറപ്പിച്ചിരുന്നതെങ്കിൽ പഴയ മൂന്നാർ വർക്ക്ഷോപ്പ് ക്ലബിന് സമീപമാണ് പടയപ്പ കഴിഞ്ഞ രാത്രിയിൽ ഇറങ്ങിയത്. പ്രദേശത്ത് കാട്ടാന കൃഷിനാശം വരുത്തി. പിന്നീട് വനപാലകരെത്തി കാട്ടാനയെ തുരത്തുകയായിരുന്നു. താൽക്കാലികമായി പടയപ്പ ജനവാസ മേഖലകളിൽ നിന്നും പിൻവാങ്ങിയെങ്കിലും തിരികെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത സമീപവാസികൾ തള്ളിക്കളയുന്നില്ല. കഴിഞ്ഞ ദിവസം ചൊക്കനാട് എസ്റ്റേറ്റിലും പടയപ്പ കൃഷിനാശം വരുത്തിയിരുന്നു. ന്യൂസ് ബ്യൂറോ മൂന്നാർ.